തൻ്റെ വരുമാനത്തിൻ്റെ 75% ചാരിറ്റിക്ക് വേണ്ടി ചിലവാക്കുകയും ദ മെട്രിക്സ്, ജോൺ വിക്ക് എന്നീ സീരീസുകളിൽ കൂടി നമ്മെ അമ്പരപ്പിച്ച ഒരു നടൻ. മറ്റു സെലിബ്രിറ്റികൾ ആഡംബര വണ്ടികളിൽ നടക്കുമ്പോഴും സ്വന്തമായൊരു ബൈക്ക് നിർമ്മാണ കമ്പനിയുടെ ഉടമ കൂടിയായ ഈ മനുഷ്യൻ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ സഹായമായിരുന്നു ആശ്രയിച്ചിരുന്നത്. സ്വന്തമായൊരു വീട് പോലും അടുത്ത കാലം വരെയും ഇല്ലാതിരുന്ന ഒരു വ്യക്തി. അതെ, അത് മറ്റാരുമല്ല, കീനു റീവ്സ്. ഹേ ഗൈസ്, വെൽക്കം ടു ബൈക്കേഴ്സെഡ്ജ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കീനു റീവ്സും തൻ്റെ സുഹൃത്തും കൂടി ചേർന്ന് തുടങ്ങിയ ഒരു മോട്ടോർ കമ്പനിയെ പറ്റിയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആർച്ച് മോട്ടോർ കമ്പനി സ്ഥാപിതമാകുന്നത് 2011 വർഷത്തിലാണ്. കീനു റീവ്സും സെലിബ്രേറ്റഡ് കസ്റ്റം ബൈക്ക് ബിൽഡറുമായ ഗാർട്ട് ഹോളിംഗറും കൂടി ചേർന്നാണ് ഈ ആർച്ച് മോട്ടോർ കമ്പനിക്ക് രൂപം കൊടുക്കുന്നത്. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത് 2007-ലാണ്. റീവ്സ് ആദ്യമായി ഹോളിംഗറിനെ പരിചയപ്പെടുന്നത് തൻ്റെ സ്വന്തം വണ്ടിയായ ഹാർലി ഡേവിഡ്സൺ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ 5 വർഷത്തെ ഡിസൈനിങ്ങും ടെസ്റ്റിങ്ങിനും ശേഷം റീവ്സിന് പ്രൊഡക്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ റീവ്സ് ഹോളിംഗറുമായി ഒരു ആശയം പങ്കുവച്ചു. എന്തുകൊണ്ട് നമുക്ക് ഒരുമിച്ചൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തുകൂടാ? ആദ്യം ഹോളിംഗർ അത് നിരസിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, തനിക്ക് ആദ്യം തന്നെ സ്വന്തമായി ഒരു കസ്റ്റം മോട്ടോർ ബിസിനസ് ഉണ്ടായിരുന്നു. എങ്കിലും റീവ്സിൻ്റെ നിരന്തരമായ നിർബന്ധം കാരണം അവസാനം ഹോളിംഗർ സമ്മതിക്കുകയായിരുന്നു. 2017 നവംബർ വരെയുള്ള കണക്കനുസരിച്ച് 3 വണ്ടികളാണ് ആർച്ച് മോട്ടോർ നിർമ്മിച്ചിരിക്കുന്നത്. 2014 കമ്പനിയുടെ ആദ്യത്തെ മോട്ടോർ സൈക്കിളായ KR GT1 റിലീസാകുകയായിരുന്നു. എന്തുകൊണ്ടും കാഴ്ചയിലും ഭംഗിയിലും സാധാരണ അന്ന് വരെ കണ്ടുവന്നിരുന്ന ഓരോ വണ്ടികളെയും അപേക്ഷിച്ച് വളരെ സ്റ്റൈലിഷും ബോൾഡുമായാണ് അവർ ആ വണ്ടി നിർമ്മിച്ചിരുന്നത്. ഒരു പെർഫോമൻസ് ക്രൂസർ കൂടിയായ KR GT1 റൈഡറിന് കംഫർട്ടബിളായും അതേസമയം അഗ്രസീവായും റൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതായിരുന്നു. 2032 cc അമേരിക്കൻ V-twin എഞ്ചിനാണ് KR GT1 നൽകിയിരുന്നത്. 6 സ്പീഡ് ഗിയർ ട്രാൻസ്മിഷനും 18.9 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയുമായിരുന്നു KR GT1 അതിനുശേഷം അവരുടെ സെക്കൻഡ് മോഡലായ ആർച്ച് 1S KR GT1 അപേക്ഷിച്ച് ഒരു അഗ്രസീവ് റൈഡിംഗ് പൊസിഷനായിരുന്നു ആർച്ച് 1S നൽകിയിരുന്നത്. കൂടെ ഒരു പെർഫോമൻസ് ക്രൂസറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. KR GT1 പോലെ തന്നെ ആർച്ച് 1Sലും 2032 cc അമേരിക്കൻ V-twin എഞ്ചിനാണ് നൽകിയിരുന്നത്. ഒരു CNC മെഷീൻ അലൂമിനിയം ബാക്ക് ബോണും സബ് ഫ്രെയിമുമാണ് കൊടുത്തിരുന്നത്. കൂടാതെ കാർബൺ ഫൈബർ ഫ്യൂവൽ ടാങ്കും കാർബൺ ഫൈബർ 7 സ്പോക്ക് BST വീൽസുമാണ് നൽകിയിരുന്നത്. ABS ഓപ്ഷണലായിരുന്നു. അങ്ങനെ അവസാനത്തെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ ആർച്ച് മെത്തേഡ് 143 ആർച്ച് മോട്ടോർ സൈക്കിൾ ലൈനപ്പിലെ തന്നെ കാർബൺ ഫൈബർ ബോണോസെൽ ഷാസിയുള്ള ഏക വണ്ടിയായിരുന്നു അത്. മറ്റൊരു കാര്യം എന്തെന്നാൽ ആകെ 23 യൂണിറ്റ് മാത്രമേ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റ് 2 മോഡലുകളെ അപേക്ഷിച്ച് ഒരു 2343 cc ആർച്ച് ഡിസൈൻഡ് ഫ്രൂട്ട ഇൻഡസ്ട്രീസ് മാനുഫാക്ചർഡായ എഞ്ചിനാണ് മെത്തേഡ് 143ക്ക് അവർ നൽകിയിരുന്നത്. കൂടാതെ CNC മെഷീൻ അലൂമിനിയം ബോഡി വർക്ക് ഉള്ളതും ഇൻ്റഗ്രേറ്റഡ് ലെയേർഡ് ലെതർ സീറ്റ്സ് ഉള്ളതുമായിരുന്നു ആ മെത്തേഡ് 143. കൂടാതെ ഓർലൻസ് FGR T സീരീസ് ഫ്രണ്ട് ഫോക്ക് വിത്ത് കാർബൺ ഫൈബർ എയർഫോയിലും നൽകിയിരുന്നു. അതിൻ്റെ എക്സോ സിസ്റ്റം ആകട്ടെ ഫുള്ളി ടൈറ്റേനിയം അല്ലെങ്കിൽ കാർബൺ ഫൈബറിലാണ് നിർമ്മിച്ചിരുന്നത്. അതേപോലെ ആർച്ച് ഡിസൈൻ PSD കാർബൺ ഫൈബർ ടർബൈൻ വീൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ 3 മോഡലുകളിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ദിസ് ഈസ് ബൈക്കേഴ്സെഡ്ജ് സൈനിങ് ഔട്ട്.